بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ബന്ധുക്കൾ ശത്രുക്കളോ എന്ന ഒരു വിഷയം ഇവിടെ നാം തുടങ്ങി വച്ചിരുന്നു. ഒരുപാട് ഏറെ ചർച്ച ചെയ്യേണ്ടുന്ന, പഠിക്കേണ്ടുന്ന, പാഠം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു വിഷയമാണത്. നമ്മളൊക്കെ പരിശുദ്ധ റജബിലാണുള്ളത്. ഇന്നത്തെ ഖുതുബയിൽ പോലും പറഞ്ഞത് കുടുംബബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അത് ചേർത്തുകൊണ്ട് പരിശുദ്ധ റമദാൻ ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി തൗബ ചെയ്തുകൊണ്ട് മടങ്ങാനുള്ള ആഹ്വാനമാണ് ഇന്ന് ഇവിടെ നമ്മുടെ ഖുതുബയിൽ മിമ്പറിൽ വെച്ച് നടത്തപ്പെട്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബബന്ധത്തിൻ്റെ ആ പവിത്രത എന്ന് പറയുന്നത് ഇപ്പോഴും നാം മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. നമുക്കിതിൻ്റെ ഗൗരവം അറിഞ്ഞുകൂടാ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളോട് എനിക്ക് ഓർമ്മപ്പെടുത്താറുള്ളത്, കുടുംബബന്ധമെന്നത് വലിയ പവിത്രതയുള്ളതാണ്, അത് മുറിക്കുക എന്നത് വലിയ അപകടമാണ്. നോക്കണേ, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവർകൾ പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാഹു പറഞ്ഞതായി മുത്ത് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അല്ലാഹു പറഞ്ഞതെന്നറിയുമോ? അല്ലാഹു പറഞ്ഞു, ഞാനാണ് അല്ലാഹ്, വഅന റഹ്മാൻ ഞാൻ കരുണ്യവാനാണ്, ഖലഖതു റഹീം ഞാൻ കുടുംബബന്ധത്തെ പടച്ചിരിക്കുന്നു, ഞാനാണ് അതിനെ പടച്ചത്, വശഖബതു ലഹാ ഇസ്മം മിൻ ഇസ്മീ കുടുംബബന്ധത്തെ പടച്ചിട്ട് എൻ്റെ പേരിനെ ഞാൻ പകുത്തെടുത്ത്, എൻ്റെ പേരിൽ നിന്ന് ഞാൻ അതിന് പേര് പകുത്തെടുത്ത് ചാർത്തിക്കൊടുത്തിരിക്കുന്നു. അതെ, അല്ലാഹുവിൻ്റെ പേരാണ് റഹ്മാൻ. ആ റഹ്മാൻ എന്ന പേരിൽ നിന്ന് മുറിച്ചെടുത്ത് പകുത്തെടുത്താണ് അല്ലാഹു കുടുംബബന്ധത്തിന് പേര് കൊടുത്തത്, റഹീം. അടാ, കുടുംബബന്ധത്തിന്റെ ഗൗരവം നോക്ക് നിങ്ങൾ. അല്ലാഹു പറയുന്നു, ഞാനാണ് അല്ലാഹ്, ഞാൻ റഹ്മാനാണ്, ഞാൻ റഹീം എന്ന കുടുംബ ബന്ധത്തെ പടച്ചു, എന്നിട്ട് ഞാൻ അതിന് എൻ്റെ പേരിൽ നിന്ന് പകുത്തെടുത്ത് പേരും വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫമൻ വസ്വലദാ, ആര് കുടുംബ ബന്ധം ചേർക്കുന്നുവോ, വസ്വൽതുഹു ഞാൻ അവനെ ചേർത്തിരിക്കുന്നു, അല്ലാഹ് അവനെ ചേർത്തു എന്ന് പറഞ്ഞാൽ അവന്റെ പ്രാർത്ഥന ഉത്തരം കിട്ടും, അവന് സ്വർഗം കിട്ടും, അല്ലാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കും. നേരെ മറിച്ച് വമൻ ഖത്അഹാ, ഞാൻ വെച്ച കുടുംബ ബന്ധം ആര് മുറിച്ചുവോ, ഖത്അതുഹു ഞാൻ അവനെ മുറിച്ചിരിക്കുന്നു. ഇത് അല്ലാഹ് പറഞ്ഞതാണ്, അല്ലാഹയാണ് പറയുന്നത്. അല്ലാഹുവിന്റെ അടിമകളെ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരെ, അല്ലാഹുവിനോട് സ്വർഗം തേടുന്നവരെ, അല്ലാഹ് ഇത്ര വ്യക്തമായി കൃത്യമായി പറഞ്ഞിട്ടും ആ അല്ലാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് കുടുംബബന്ധം മുറിച്ചിട്ട് അല്ലാഹുവിനോട് സ്വർഗം തേടുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്, എന്ത് പ്രസക്തിയാണുള്ളത്? നോക്കണേ, കുടുംബബന്ധം നാളെ മഹ്ശറിൽ വരും. കുടുംബബന്ധം നാളെ മഹ്ശറിൽ വരും, പ്രത്യേക രൂപത്തിലാവരിക. എന്നിട്ട് അല്ലാഹുവിന്റെ മുമ്പിൽ അത് വരുമ്പോ അല്ലാഹു അതിന് ബിലിസാനിൻ ഫസീഹിൻ ദൽഖ, സംസാര ശേഷിയുള്ള
സംസാര ശേഷിയുള്ള ഒരു നാവുമായിട്ടാണ് കുടുംബമെന്നം നാളെ മഹ്ശറിൽ വരിക. എന്നിട്ട് അല്ലാഹുവിനോട് പറയുന്ന ഒരു വാക്കുണ്ട് പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ ഖുല പഠിച്ചവരെ, ഇന്നാലിന്ന വെട്ടി വസ്വലനി, എന്നെ ചേർത്തിട്ടുണ്ട് റബ്ബേ, എന്നെ ചേർത്തിട്ടുണ്ട്, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് പലപ്പോഴും പൊട്ടിത്തകരാൻ സാധ്യതയുള്ള മുറിഞ്ഞു പോകാൻ ഇടമുള്ള സമയത്തൊക്കെ ക്ഷമയോടെ കുടുംബബന്ധം മുറിയരുത് എന്ന ചിന്തയോടെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് വിട്ടുവീഴ്ച ചെയ്ത് കുടുംബബന്ധം എന്നെ ചേർത്ത ഇന്ന വ്യക്തിയുണ്ട്. അല്ലാഹു അയാളെ സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാ. കുടുംബബന്ധം മഹ്ശറിൽ വെച്ച് പറയും. പ്രിയമുള്ളവരെ, ഇതാണോ നമുക്ക് വേണ്ടത്? അതല്ല, മറിച്ച് നാളെ മഹ്ശറിൽ വെച്ച് കുടുംബബന്ധം അതാ അല്ലാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ ഫുലാൻ പഠിച്ചവരെ, ഞാനിന്ന വ്യക്തി, ഇന്നാലിന്ന ആള്, അല്പം മണ്ണിന്റെ പേരിൽ, ഏതോ ചില വാക്കുകളുടെ പേരിൽ, ചില ഇടപാടുകളുടെ പേരിൽ, നിസ്സാര കാര്യങ്ങളുടെ പേരിൽ രക്തബന്ധത്തിന് വില നൽകാതെ ഒരുമ്മയുടെ വയറ്റിൽ കിടന്നവരാണവർ. അതിന് പോലും വില കൽപ്പിക്കാതെ ഒരുമ്മയുടെ ബീജത്തിൽ പിറന്നവരാണവർ. അതിന് വില കൊടുക്കാതെ അവൻ ഇന്നലെ വന്ന പെണ്ണിന്റെ വാക്ക് കേട്ട്, ഭാര്യയുടെ വാക്ക് കേട്ട്, അല്ലെങ്കിൽ മക്കള് തമ്മിൽ എന്തോ തർക്കമുണ്ടായി, ആ കാര്യത്തിന്റെ പേര് എന്നെ മുറിച്ചു മതി, എന്നെ മുറിച്ചു റബ്ബേ. അതുകൊണ്ട് അവനെ നീ നരകത്തിൽ കിടത്തണേ അല്ലാ, നരകത്തിൽ കിടത്തറപ്പേ എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഹജ്ജ് ചെയ്തവരായിരിക്കാം, റമദാൻ ഒരുപാട് വർഷം റമദാനിൽ ജീവിച്ച് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരായിരിക്കാം, നെറ്റിയിലും കാലിന്റെ മുട്ടിലും ഒക്കെ തഴമ്പുകൾ ഉണ്ടാകാം, കാര്യമില്ല മുഅ്മിനെ. നാളെ മഹ്ശറിൽ വെച്ച് അതാ കുടുംബബന്ധം അല്ലാഹുവിനോട് പറയും, പഠിച്ചവനെ, അവനെന്നെ മുറിച്ചവനാ, അതുകൊണ്ട് അവന്റെ ഇബാദത്തൊന്നും സ്വീകരിക്കല്ലേ അല്ലാ, അവനെ നരകത്തിൽ കിടത്തണേ അല്ലാ എന്ന് കുടുംബബന്ധം പറയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പ്രിയമുള്ളവരെ, കുടുംബബന്ധത്തിന് അല്ലാഹു ഈ അധികാരം കൊടുത്തിട്ടുണ്ട്. എപ്പോ? അതിനെ പടച്ച മുതൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നോക്കണേ, അല്ലാഹുവിന്റെ പ്രവാചകർ പറയുന്നു, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ, അല്ലാഹു എല്ലാ പടപ്പുകളും നടത്തി, എല്ലാ സൃഷ്ടിക്കലും നടത്തി. അങ്ങനെ അല്ലാഹുവിന്റെ സൃഷ്ടിക്കലെല്ലാം കഴിഞ്ഞു, എല്ലാ വിഭാഗത്തെയും, എല്ലാ സൃഷ്ടിപ്പിനെയും, എല്ലാ തരം പടക്കലിനെയും അല്ലാഹു പടച്ചു കഴിഞ്ഞപ്പോ കുടുംബബന്ധം അവർ എഴുന്നേറ്റുന്നു. കുടുംബബന്ധം അല്ലാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പറഞ്ഞു, പഠിച്ചവനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹദാ മഖാമുൽ ആഇദി ബിക മിനൽ ഖതിഅ, കുടുംബബന്ധമേ നിന്നെ മുറിച്ചവരെ ഞാൻ മുറിച്ചുകൊള്ളാം, നിന്നെ ചേർത്തവരെ ഞാൻ ചേർത്തുകൊള്ളാം പോരെ. അല്ലാഹുവിന്റെ ചോദ്യമാണത്. എന്ത്? നിന്നെ മുറിച്ചവരെ ഞാൻ മുറിക്കാം, നിന്നെ ചേർത്തവരെ ഞാൻ ചേർക്കാം പോരെ. ഇതല്ലയോ നിന്റെ ആവശ്യം, ഇതല്ലയോ നിന്റെ ആവശ്യം എന്ന് ചോദിച്ചപ്പോ കുടുംബബന്ധം പറഞ്ഞു, അത്രേ മതി റബ്ബേ, ബദാ യാ റബ്ബ് അല്ലാഹുവേ, അത് മതി, അത് മതി, എന്നെ ചേർത്തവർ നീ ചേർക്കണം, എന്നെ മുറിച്ചവർ ആരായാലും അവനെ നീ മുറിക്കണം, അതെ ഞാനത് ചെയ്യും കുടുംബബന്ധമേ എന്ന് അല്ലാഹു പറഞ്ഞതായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. പ്രിയമുള്ളവരെ,
നിസ്സാരമല്ല. വീണ്ടും ഞാൻ പറയുന്നു, ഗൗരവമുള്ളതാണ്. അപകടങ്ങൾ ചെറുതല്ല. നോക്കണേ, അല്ലാഹു കുടുംബബന്ധം മുറിച്ച ആളുകളുടെ ഒരു അമലും സ്വീകരിക്കില്ല. അപകടം ഒന്ന്, കുടുംബബന്ധം മുറിച്ചവന്റെ ഒരു അമലും അല്ല സ്വീകരിക്കില്ല. നോക്കണേ, മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന അഅമാല ബനി ആദം തുഅറദു അലല്ലാഹി കുല്ല അശിയത്തി ഖമീസിൻ ലൈലത്തുൽ ജുമുഅ. എല്ലാ വെള്ളിയാഴ്ച രാവിലും അല്ലാഹുവിന്റെ മുമ്പിൽ ഓരോ മനുഷ്യന്റെയും ഇബാദത്തുകൾ, അഅമാലുകൾ പ്രദർശിപ്പിക്കപ്പെടും. നമ്മുടെ ഓരോരുത്തരുടെയും അമലുകൾ അല്ലാഹുവിന്റെ മുമ്പിൽ കാണിക്കപ്പെടുമ്പോ അല്ലാഹു പറയുകയാ, അയാളുടെ അമലുകൾ അങ്ങോട്ട് മാറ്റിവെക്കുക. അയാളുടെ നിസ്കാരം, അയാളുടെ നോമ്പ്, അയാളുടെ സക്കാത്ത്, അയാളുടെ ഹജ്ജ്, സദഖ ഒക്കെ മാറ്റിവെക്ക്. എന്തുകൊണ്ട്? അയാള് കുടുംബ ബന്ധം മുറിച്ചവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല. ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല. പൊന്നുമ്പിനിങ്ങളെ, കുറഞ്ഞ കാലം, കുറഞ്ഞ വിവാദത്ത്, ആ വിവാദത്ത് കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈഗോ തലക്ക് പിടിച്ച് കുടുംബ ബന്ധം മുറിച്ച് നടക്കുന്ന മനുഷ്യ. നിന്റെ ഇബാദത്ത് അല്ലാഹുക്ക് വേണ്ട എന്ന് അല്ലാഹു പറയുമെന്ന് മുത്തു റസൂലുള്ള കഴിഞ്ഞില്ല. അവന്റെ ദുആയും അല്ലാഹ് സ്വീകരിക്കില്ല. കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല. നോക്കണേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ വെച്ച് പറഞ്ഞു, ദുആ ചെയ്യുകയാണ് ഞങ്ങൾ, അതിന്റെ മുമ്പായിട്ട് സദസ്യരെ കേൾക്കണം. കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിൽ നിന്ന് പുറത്തു പോകണം, പഠിക്കാൻ പാടില്ല. കുടുംബ ബന്ധം മുറിച്ചവർ പുറത്തു പോകൂ. ഇത് കേട്ടപ്പോ സദസ്സിൽ നിന്നൊരാൾ എഴുന്നേറ്റുപോയി. ഒരാൾ എഴുന്നേറ്റുപോയി. അയാൾ അയാളുടെ ഉമ്മയുടെ സഹോദരിയുമായി എന്തോ പിണക്കമുണ്ടായിരുന്നു. അങ്ങനെ ആ പിണക്കങ്ങളൊക്കെ പരിഹരിച്ച അയാൾ തിരിച്ചു വന്നപ്പോ നബിതങ്ങൾ അയാളോട് പറയുകയാണ്, സദസ്യരോട് പറയുകയാണ്, ഇന്ന റഹ്മ ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ച ഒരാളിൽ, ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങില്ല. അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങൂല. ഒരു വീട്ടുകാരാണ് കുടുംബ ബന്ധം മുറിച്ചതെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ എന്ത് അവിടെ ഇബാദത്ത് ചെയ്തിട്ടില്ല, അല്ലാഹുവിന്റെ റഹ്മത്ത് അവിടെ ഇറങ്ങൂല. ഏതുവരെ അച്ഛനമ്മാളുകൾ ഉള്ളിടത്ത് പ്രാർത്ഥന നടത്തുമ്പോ ആ പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടില്ലെന്ന് സഹാബത്ത് മനസ്സിലാക്കിയിരുന്നു. അത്ര ഗൗരവമാണിത്. നോക്കണേ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമായിരുന്നു ജാലിസം ബഅദ സുബ്ഹി ഫീ ഹൽഖ. എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം ഇബ്നു മസ്ഊദ് തങ്ങള് ഒരു ഹൽഖ നടത്തും, ഒരു സദസ്സ്. ആ സദസ്സിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് പറയാറുണ്ട്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അവർ ഈ സദസ്സിൽ നിന്ന് പോകണം, കുടുംബ ബന്ധം മുറിച്ചവരെ പോകണം. കാരണം ഞങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ പോവാണ്, നിങ്ങളെ കാരണം ഞങ്ങൾക്കത് ഉത്തരം കിട്ടാതെ പോകരുത്, അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിൽ നിന്ന് പോകണേ എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട്. എന്തുകൊണ്ട്? വഅബ്വാബു സമാഇ മുർതജതുൻ ദൂന ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ചവരുടെ നേരെ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കവാടം അടക്കപ്പെട്ടിട്ടുണ്ട്, അത് തുറക്കൂല. എന്താ കഷ്ടാന്ന് ആലോചിച്ചു നോക്ക് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവമുള്ള കാര്യമാ, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ്. മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു മുസ്ലിമിനോടെ പിണങ്ങാൻ പാടില്ല. അപ്പോഴും കുടുംബത്തിന്റെ ഗൗരവം ആലോചിച്ച് നോക്കി, ഒരു മുസ്ലിമിനോട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങാൻ പാടില്ല. അപ്പോൾ ഒരു മുസ്ലിമായ കുടുംബക്കാരനോടോ,
വലിയ ഗൗരവമുള്ള വിഷയമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൂന്ന് ദിവസത്തിലധികം ഒരാൾ പിണങ്ങി നടന്നു, ആ പിണക്കത്തിലായി അവൻ മരിച്ചു. കേൾക്കണം നിങ്ങള്, മൂന്ന് ദിവസത്തിലധികമായി പിണങ്ങിയിട്ട് അങ്ങനെ പിണക്കം മാറാതെ അവൻ മരിച്ചു എങ്കിൽ ദഹലന്നാർ, അവൻ നരകത്തിലാണ്. പ്രശ്നിക്കട്ടെ, എത്ര കാലമായി നമ്മളൊക്കെ പിണങ്ങി നടത്താൻ തുടങ്ങിയിട്ട്. നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങളല്ല, നമ്മളാവാൻ പാടുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, എന്തിനാണ് ഈ വാശി, ആരോടാണ് ഈ വാശി? പടച്ചവനോടോ? പടച്ചവനും അവിടുത്തെ പ്രവാചകരും ഇത്രയൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ നമ്മോട് ഓതി തന്നിട്ടും പിന്നെയും ഈ വാശി, അത് പടച്ചവനോടാണ്, പടക്കോളോടല്ല. ചിലർ പറയാറുണ്ടല്ലോ, പടച്ചോ വന്നാലും ഞാൻ തിരുത്തൂല. സത്യം പറഞ്ഞാൽ ആ ഒരു ദാഷ്ട്യമാണ് ഇപ്പൊ ഈ കാണുന്നത്. പാടില്ല, മുഅ്മിനെ മരിച്ചു പോണ്ടേ നമുക്കൊക്കെ. വേഗം തൗബ ചെയ്തോ, പിണങ്ങിയ നിലയിൽ മരിച്ചാൽ അവൻ നരകത്തിലാണെന്ന് മുത്ത് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, രണ്ട് ലോകത്തും ശിക്ഷ കിട്ടുന്ന കുറ്റമാണ് കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളത്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പാപങ്ങളിൽ അധികവും അല്ലാഹു ശിക്ഷ കൊടുക്കുന്നത് പരലോകത്താ, എന്നാൽ ദുനിയാവിലും അതുപോലെ പരലോകത്തും ശിക്ഷ കിട്ടുന്ന കാര്യമാണ് കുടുംബ ബന്ധം മുറിക്കലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ വേഗത്തിൽ പുണ്യം കിട്ടുന്നതും കുടുംബ ബന്ധം ചേർക്കുമ്പോഴാ. അസ്റഉൽ മിന്നി സവാബൻ സ്വിലത്തു റഹീം, പെട്ടെന്ന് പുണ്യം കിട്ടുന്ന കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കലെന്നും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ധാരാളം ഹദീസുകൾ ഈ വിഷയമായിട്ടുണ്ട്. ഞാൻ എന്റെ നഫ്സിനോടും ശേഷങ്ങളോടും പറയാ, ആരോടാണ് ഈ വാശി, എന്തിനാണ് ഈ വാശി? നമുക്ക് മരിച്ചു പോണ്ടേ? മരിച്ചിട്ട് മരിച്ചു എന്നറിഞ്ഞപ്പോ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി വന്ന് മോങ്ങിയത് കൊണ്ട് ഒരു കാര്യമില്ല. ഒന്ന് വിട്ടുവീഴ്ച ചെയ്തൂടെ, ഒന്ന് ക്ഷമിച്ചൂടെ, ഒന്ന് പൊരുത്തപ്പെട്ടു കൊടുത്തൂടെ. ആരാണോ മിണ്ടാൻ വേണ്ടി, ബന്ധം നന്നാകാൻ വേണ്ടി ആദ്യം മുന്നിട്ടിറങ്ങുന്നത്, ആരാണോ സലാം തുടങ്ങുന്നത്, അവനാണ് ഏറ്റവും ഹൈറായവനെന്നാണ്. ഇനി കേൾക്കണം, നമ്മൾ അങ്ങോട്ട് ചെന്നു, പക്ഷേ നമ്മൾ ആട്ടിവിട്ടോ? പ്രിയമുള്ളവരെ, നമ്മൾ വിജയിച്ചു അവന്റെ മുമ്പിൽ. അപ്പോ നമുക്ക് ചെറിയൊരു വിഷമുണ്ടായേക്കാം, നമുക്കൊരു കുറച്ചിലുണ്ടായേക്കാം, പക്ഷേ സങ്കടപ്പെടേണ്ട, അല്ലാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഹീറോ ആയി. ആട്ടിയവരാട്ടെ, പുച്ഛിച്ചവർ പുച്ഛിക്കട്ടെ, തെറി വിളിച്ചവർ വിളിക്കട്ടെ, സങ്കടപ്പെടേണ്ട. ഇമാൻ ഉറപ്പിച്ചു ചെന്നോ, സലാം പറഞ്ഞോ, ണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞോ, നിന്റെ ഭാഗം ക്ലിയറാ. നിനക്ക് അല്ലാഹുവിന്റെ ഇഷ്ടക്കാരനാകാം, സ്വർഗത്തിൽ ഇടം ലഭിക്കും, അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് റമളാൻ വരാൻ പോവുകയാണ്. റജബ് തൗബയുടെ മാസമാണ്, ഒരുക്കത്തിന്റെ മാസമാണ്. ഒരുക്കം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരുക്കങ്ങളാണ് നമ്മൾ ആദ്യം നടത്തേണ്ടത്. പ്രിയമുള്ളവരെ, ഒരിക്കലും ബന്ധങ്ങൾ മുറിഞ്ഞവനായി മരിക്കുന്ന അവസ്ഥ വരരുത്. അതിനെന്താ വേണ്ടേ? ബന്ധങ്ങൾ എപ്പോഴും നന്നാക്കുക. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പിണക്കങ്ങൾ ഉണ്ടായാൽ, മുറിയുന്ന അവസ്ഥ വന്നാൽ ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, പൊരുത്തപ്പെട്ടു കൊടുക്കുക, അങ്ങനെ ബന്ധം നന്നാക്കുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അല്ലാഹുവിന്റെ ഇഷ്ടദാസരെ അല്ലാഹു നമ്മെ ചേർത്ത് തരട്ടെ. സമയം വൈകിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما